ലൂക്കോസ് 1:38 നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. മറിയയെ ഗബ്രിയേൽ ദൂതൻ സന്ദർശിക്കുകയും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. മറിയയുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം നടന്നിരുന്നില്ല. എന്നാൽ വിവാഹത്തിനു മുൻപ് പരിശുദ്ധാത്മാവിനാൽ താൻ ഗർഭിണിയാകുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നീട് മറിയ പൂർണ്ണമായും ദൈവഹിതത്തിന് സമർപ്പിച്ചു. മറിയയ്ക്ക് തൻ്റെ ദൈവവുമായി നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവദൂതൻ വന്ന് ദൈവീക ആലോചന പറഞ്ഞപ്പോൾ അതിൻ്റെ ആഴവും നീളവും വീതിയും ഒന്നും അന്വേഷിക്കാതെ അവൾക്ക് അതിനെ സമർപ്പിക്കുവാൻ സാധിച്ചു. മറിയയുടെ സമർപ്പണം മറ്റാരിലും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒന്നായിരുന്നു. ദൈവം എന്തു പറഞ്ഞോ അതേപോലെ തന്നെ നടന്നുകൊള്ളട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് സമ്മതിച്ച് സമർപ്പിച്ചു മറിയ. പിന്നീട് മറിയ അനുഗ്രഹം മാത്രമല്ല, തീക്ഷ്ണതയേറിയ അനേക സാഹചര്യങ്ങൾ കൂടി കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ദൈവകൃപ അവളെ താങ്ങി. നമ്മുടെ ജീവിതത്തിലും നാം ധാരാളം വിഷയങ്ങൾ നമ്മുടെ ഇഷ്ടം പോലെ പ്രാർത്ഥിക്കാറുണ്ട്. അതിൽ പൂർണ്ണമായും ദൈവഹിതത്തിനായി നാം സമർപ്പിക്കാറുണ്ടോ? ദൈവഹിതം നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമാകുമ്പോൾ നാം പിറുപിറുക്കാറില്ലേ? അനുഗ്രഹം കിട്ടുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നവരും നമ്മുടെ ആഗ്രഹം പോലെ മറുപടി ലഭിക്കാത്തപ്പോൾ നാം പിറുപിറുക്കുന്നവരും ആയിത്തീരാറുണ്ടോ? മറിയയെ പോലെ പൂർണ്ണമായും നിന്റെ ഹിതം മാത്രം മതിയെന്ന് നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കുമോ? ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അങ്ങയുടെ ഹിതം മതിയപ്പ എന്ന് നമുക്ക് പറയാം. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കൃപമേൽ കൃപ പകരും, നമ്മെ ജയാളികളായി പുറത്തു കൊണ്ടുവരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുത്തെ കൃപ മതിയപ്പ, അവിടുത്തെ ഹിതം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറിയാൽ മതി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.